എൻ്റെ പേര് അൻസർ ഖാൻ എന്നാണ്. ഞാൻ കോട്ടക്കലാണ് പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നത്. ബാൽക്കോയെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാൽക്കോ നല്ലൊരു പൈപ്പാണ്. ചവിട്ടിയാലൊന്നും പൊട്ടൂല. പിന്നെ കട്ട് ചെയ്യാൻ സ്മൂത്തായിട്ട് കട്ട് ചെയ്ത് പോകും. ബാക്കി ചില പൈപ്പുകൾ അവസാനം എൻഡ് വരുമ്പോൾ പൊട്ടിപ്പോകാറുണ്ട്. ഇതങ്ങനെയല്ല, ഫുള്ള് ആക്കി എടുക്കാൻ പറ്റും. നമുക്ക് വിശ്വസിച്ച് കസ്റ്റമർ സൈറ്റിൽ കൊണ്ടിടാനും വീട്ടിൽ കൊണ്ടിടാനും നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഞാൻ ഒരു 10 വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെ ഉണ്ട്. 21 പൈപ്പിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് വലിയ ഫ്ലെക്സിബിളായിട്ട് വളയ്ക്കാൻ പറ്റും. നമ്മൾ എങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ നമുക്ക് ഫ്ലെക്സിബിളായിട്ട് റിസ്ക് ഇല്ലാതെ നമുക്ക് വളയ്ക്കാൻ പറ്റും. ഇതാണ് ഈ ബാൽക്കോയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.